എല്ലാ മതവിശ്വാസികളും ഇതിനെതിരാണ്. എല്ലാ മതവിശ്വാസികളുടെയും താല്പര്യമാണ് നമ്മൾ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ധാർമ്മിക, നിങ്ങൾ പറഞ്ഞല്ലോ അത് ധാർമ്മിക മൂല്യങ്ങൾ, അതിൽ വിശ്വസിക്കുന്ന ഒരു തലമുറ അതാണ് രാജ്യത്തിന് ആവശ്യം. അതല്ലാതെ അരാജകത്വവും ഇതുപോലെ ലിബറലും ഫ്രീ സെക്സും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് രാജ്യത്ത് അരാജകത്വം ഉണ്ടാകുക. അതിൽ തടയിടണം എന്ന് നിർബന്ധമാണ്. ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലൊക്കെ പഠിക്കുന്ന 17, 18, 16 വയസ്സുള്ള കുട്ടികളാണും പെണ്ണും ഒരുമിച്ചിരിക്കുകയാണ് ഒരു ബെഞ്ചിൽ. എന്തിനാണ് അവരതിനെ നിർബന്ധിക്കുന്നത്? എന്തിനാണ് അവർ സാഹചര്യം ഉണ്ടാക്കുന്നത്? ഇപ്പം അങ്ങനെ ഇരിക്കാത്തതുകൊണ്ട് എന്ത് പ്രയാസമാണ് വിദ്യാലയങ്ങളിലുള്ളത്? നമസ്കാരം. യൂണിഫോമിൽ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല ലീഗിന്റെ ഭയപ്പാടുകൾ. ഒരുമിച്ചിരുന്നാൽ പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയില്ലെന്നും ഫ്രീ സെക്സ് പോലും ഉണ്ടാകുമെന്ന് ചകിതരാണ് അവർ. അപകടം തന്നെയാണ്. ധാർമ്മിക മൂല്യമുള്ള തലമുറയുണ്ടാകില്ലേ നമ്മുടെ രാജ്യത്തെ നയിക്കാനെന്ന് PMA സലാം വിലപിക്കുന്നത്, ഇതിനൊക്കെ ചികിത്സ വേണമെന്ന് പറയുന്നത് 2060കളുടെ പുരോഗമന കാഴ്ചപ്പാടുമായി ജീവിക്കുമ്പോഴാണെന്ന് കൂടി പറയുമ്പോൾ വരും കാലമേ കണ്ടറിയണം എന്താണ് കരുതി വച്ചിരിക്കുന്നത് എന്ന്.